എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ആര്യ പ്രസാദ്. ഞാൻ ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഡെനോൻ്റെ AVR ആണ്. ഇതിൻ്റെ മോഡൽ നമ്പർ AVR X540BT. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 5.2 ചാനൽ ഡുവൽ സബ്വൂഫർ ഔട്ട്, HDMI 5-in-1 out with ARC, 4K video, UHD and HDR, HDCP 2.2, echo mode. ഇതിൽ പിന്നെ ബ്ലൂടൂത്തിൻ്റെ കണക്ഷൻ കൊടുക്കാൻ പറ്റും. ഡോൾബൈ ഡീറ്റെയിൽസ്. ഇത് നമുക്കൊരു പാട്ട് വെച്ചിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. ഈ പാട്ട് കേൾക്കാൻ നല്ല രസമുണ്ട്. ഇതിൽ 4Kൻ്റെ സപ്പോർട്ട് ഉണ്ടായതുകൊണ്ട് നല്ല സിനിമയെല്ലാം വെച്ചിട്ട് ഇതാക്കാൻ നല്ലൊരു ഒച്ചയിലായിട്ടില്ലാണിത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.